മനോജേ മനോജേ നമസ്കാരം, വി എം പ്രതിയും മീഡിയ വീണ്ടും സ്വാഗതം. ഈ വാഹനങ്ങളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ ഇവിടെ വത്തിക്കാൻ തോട്ടിൽ നീരാട്ട് നടത്തുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. രാജൻ ഇവിടെ കുളിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ ഇതുവഴി പോകുന്ന സ്വകാര്യ വാഹനങ്ങളെല്ലാം തന്നെ റോഡിൽ സൈഡ് ചേർക്കും. പിന്നീട് അവരെല്ലാം രാജാവിൻ്റെ നീരാട്ട് കണ്ട ശേഷമാണ് മടങ്ങുക. 5 മണിക്കൂറോളം നീണ്ട തേച്ചുരച്ചുള്ള കുളിക്ക് ശേഷം രാജാവ് എഴുന്നേറ്റ് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. തേച്ചുകുളി സമ്മാനിച്ച ഉണർവ് കൊണ്ടാവാം രാജൻ പാപ്പാന്മാർ പറയുന്നതെല്ലാം അതേപടി അനുസരിക്കുന്നുണ്ട്. വത്തിക്കാൻ തോടിൻ്റെ മനോഹാരിതയിൽ ഇളം വെയിലേറ്റ് കാഴ്ചക്കാരുടെ ഇടയിൽ പാമ്പാടി രാജൻ ഒഴുക്കുവെള്ളത്തിൽ നിൽക്കുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു. കുറിയടിക്കാനായി പാപ്പാൻ മനോജ് എത്തിയപ്പോഴും നല്ല അനുസരണയോടുകൂടി തന്നെയാണ് പാമ്പാടി രാജന്റെ നിൽപ്പും ഭാവങ്ങളുമെല്ലാം. വക്കക്കയർ കെട്ടി വഴിയടിക്ക് തയ്യാറെടുക്കുകയാണ്. പാമ്പാടി രാജന്റെ
സൗന്ദര്യത്തിൻ്റെ പ്രധാന രഹസ്യം ദേഹത്തുള്ള എണ്ണക്കറുപ്പ് നിറമാണ്. കുളി കഴിയുമ്പോൾ ആ എണ്ണക്കറുപ്പ് കൂടുതൽ മികവോടുകൂടി തെളിയും. കതിർവില്ലഴകൻ എന്ന പേര് തന്നെ പാമ്പാടി രാജന് വന്നത് ഈ എണ്ണക്കറുപ്പ് നിറം കൂടി പരിഗണിച്ചാണത്രേ. അതിനിപ്പോഴും ഒരു കോട്ടവും സംഭവിച്ചില്ല എന്ന് രാജന്റെ വഴിയടി ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. കല്ലിൽ ഉരച്ചുള്ള മണിക്കൂറുകൾ നീണ്ട കുളി ആ എണ്ണക്കറുപ്പ് നിറം വീണ്ടും ഗജരാജാവിന് സമ്മാനിക്കുന്നു. പാമ്പാടി രാജന്റെ ഗജരാജ സൗന്ദര്യമെല്ലാം വിളിച്ചോതുന്ന വഴിയടി തന്നെയാണ് പിന്നീടുണ്ടായത്. രാജന്റെ ഈ വരവ് കാണാൻ, അത് ക്യാമറയിലാക്കാൻ നിരവധി വീഡിയോ ഫോട്ടോ പ്രവർത്തകരും എത്തിയിരുന്നു. ആരെയും ഗജരാജമാണിക്യം നിരാശപ്പെടുത്തിയില്ല. മികവോടെ, രാജകീയ പ്രൗഢിയോടെ ആടിയുലഞ്ഞുള്ള ആ വരവ് കാണേണ്ട കാഴ്ച തന്നെ. പാമ്പാടിയുടെ ഗ്രാമവീഥികളിലെ മണൽത്തരികൾ പോലും ആ വരവ് കണ്ട് കോരിത്തരിക്കും.
ഇറങ്ങി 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 വാ. പിന്നെ കൊടുക്കണേ, ഇറങ്ങി സാധനം കൊണ്ടുവാ. ഇലക്കുടിഞ്ഞ കവലയിലെത്തിയപ്പോൾ നന്ദന ഹോട്ടൽ അവധിയിലായിരുന്നു. അടുത്തുള്ള ബേക്കറിയിൽ നിന്നും തണ്ണിമത്തൻ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ മനോജ് വേണ്ട എന്ന് പറഞ്ഞ് വിലക്കി. മനോജേ, മനോജേ, പഴം. പഴം കൊടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.